എല്ലാ ബഹുമാന്യരായ പ്രേക്ഷകർക്കും സ്നേഹവന്ദനം. അത്യാവശ്യമായി നമ്മൾ ഓരോരുത്തരും തിരുത്തേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് നമുക്ക് ധ്യാനിക്കാം, ഞാൻ ഉൾപ്പെടെ. സദൃശ്യവാക്യങ്ങൾ 17:5. ദരിദ്രനെ പരിഹസിക്കുന്നവൻ അവന്റെ സൃഷ്ടാവിനെ നിന്ദിക്കുന്നു, ആപത്തിൽ സന്തോഷിക്കുന്നവന് ശിക്ഷ വരാതിരിക്കയില്ല. ദരിദ്രനെ പരിഹസിക്കുന്നവൻ സൃഷ്ടാവിനെ നിന്ദിക്കുന്നു, ആപത്തിൽ സന്തോഷിക്കുന്നവന് ശിക്ഷ വരാതിരിക്കയില്ല. അത്യാവശ്യമായി തിരുത്തേണ്ട ചില സംഗതികൾ, ഇതാണ് ഇന്നത്തെ ചിന്താവിഷയം. നമ്മളെല്ലാം മനുഷ്യരാണ്. സ്വാഭാവികമായി നമ്മിലുള്ള ചില സ്വഭാവങ്ങളുണ്ട്, അത് ആദാമ്യ പ്രകൃതി എന്ന് അതിനെ വിളിക്കും. ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലുമാണ് സൃഷ്ടിച്ചതെങ്കിലും പിന്നത്തേതിൽ പിശാചിൻ്റെ സ്വഭാവത്തിലേക്ക് പോയി. പിശാചിൻ്റെ വാക്ക് കേട്ട് പാപം ചെയ്തതോടുകൂടെ നേച്ചർ മാറിപ്പോയി. ഇപ്പൊ നമ്മുടെ നോർമലായിട്ട് ഇനി വരുന്നത് ആദാമ്യ സാധനം. ഒരു ദരിദ്രനെ കാണുമ്പോൾ കീറിയ തുണി, പൊട്ടിയ ചെരുപ്പ്, വെട്ടാത്ത മുടി, ക്ലീൻ ചെയ്യാത്ത മുഖം, തേക്കാത്ത പല്ലുകൾ, കഴുകാത്ത കൈകൾ, ഒട്ടിയ കവള്, കുനിഞ്ഞ നടു, കീറിയൊരു സഞ്ചി, ഇതെല്ലാം കാണുമ്പോൾ പുച്ഛം. കുട്ടികളെ പരിഹസിക്കരുത് കേട്ടോ, പരിഹസിക്കരുത്. ഞാനൊക്കെ ചെറുപ്പത്തിൽ പരിഹസിച്ചിട്ടുണ്ട്. ചട്ടി നടക്കുന്നവരെ ചട്ടുകാല എന്ന് വിളിക്കും, കണ്ണിന് കുഴപ്പമുള്ളവരെ പൊട്ടക്കണ്ണ എന്ന് വിളിക്കും, ഓങ്കണ്ണ എന്ന് വിളിക്കും, വിക്കുള്ളവരെ വിക്കനെന്നും പറഞ്ഞ് കളിയാക്കും, പറഞ്ഞാൽ തിരിയാത്തവരെ കക്കക്കക്ക എന്നും പറഞ്ഞ് കാണിക്കും. ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, ദുഃഖിക്കുന്നു. കുഞ്ഞുങ്ങളെ, ഈ വാക്യം ഒന്ന് കേട്ടേ. ദരിദ്രനെ പരിഹസിക്കുന്നവൻ അവൻ്റെ സൃഷ്ടാവിനെ നിന്ദിക്കുന്നു. അവൻ്റെ കണ്ണങ്ങനെയായത് അവൻ്റെ കുറ്റമാണോ? അവന് നാക്ക് തടിച്ചു പോയത് അവൻ്റെ കുറ്റമാണോ? പേരെന്ന ബേബി, അതവൻ്റെ കുറ്റമല്ല. പാവം, അവനെന്ത് വിഷമിക്കുന്നുണ്ട്, അവനെന്തോരം വിഷമിക്കുന്നുണ്ടല്ലേ. നീയും കൂടെ കൂടി കളിയാക്കിയാൽ ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചതുപോലെയല്ലേ, ചെയ്യരുത്. ദരിദ്രനെ നിന്ദിക്കുന്നവൻ അവൻ്റെ സൃഷ്ടാവിനെ അപമാനിക്കുന്നു, ആപത്തിൽ സന്തോഷിക്കുന്നവനെ ശിക്ഷ വരാതിരിക്കയില്ല. ഒരു മനുഷ്യൻ്റെ മകനെ റോഡ് ആക്സിഡൻറ്റിൽ കാലൊടിഞ്ഞു, ഉള്ളിലൊരു സന്തോഷം, ആ അവൻ എന്നോട് ചെയ്തതിൻ്റെയാ, എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ഇങ്ങനെ നമ്മൾ ചിന്തിച്ചു പോയെങ്കിൽ ദൈവത്തിന് അത് ഇഷ്ടമല്ലെന്നാണ് ഈ ബൈബിളിൽ എഴുതിയിരിക്കുന്നത്. എന്നെ ചെയ്യുന്നത് പാസ്റ്റർ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് അല്ലേ? ഉണ്ട്. നമ്മൾ ഈ ദൈവമക്കളെന്നൊക്കെ പറയുന്നവരും പാസ്റ്റർമാരും ഒക്കെ ഒന്നുകൂടി ഒന്ന് ചിന്തിക്കുന്ന നല്ലതല്ലേ? ഞാനും ഉൾപ്പെടെ. എന്നെ ഒരാൾ വിഷമിപ്പിച്ചു, അയാൾക്കൊരു അസുഖം വരുമ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ വരിക, ആ അത് അവന് പണി കിട്ടിയതാ. അപ്പോൾ ഒരു ചോദ്യം വരും, അങ്ങനെ പണി കിട്ടുമോ കിട്ടുകയില്ലയോ? അതിനെക്കുറിച്ച് ഇപ്പം ഞാൻ പറയണോ? ദൈവം ഓരോരുത്തർക്ക് അവനവൻ്റെ പ്രവർത്തിക്ക് തക്കവണ്ണം പകരം കൊടുക്കും. ഇവിടെ വെച്ചും കൊടുക്കും, അവിടെ വെച്ചും കൊടുക്കും. ഓക്കെ, ആ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല. ദൈവം ഓരോരുത്തന് അവനവൻ്റെ പ്രവർത്തിക്ക് തക്കവണ്ണം പകരം കൊടുക്കും. ഇവിടെ വെച്ച് കൊടുക്കേണ്ടത് ഇവിടെ വെച്ച് കൊടുക്കും, അവിടെ വെച്ച് കൊടുക്കേണ്ടത് അവിടെ വെച്ച് കൊടുക്കും. പക്ഷേ അതിനകത്ത് നീ അഭിപ്രായം പറഞ്ഞേക്കരുത്, അതിനകത്ത് നീ ഇടപെട്ട നിനക്കടി കിട്ടും. അതാണ് വിഷയം, അതാണ് വിഷയം. ഞാൻ എൻ്റെ കൊച്ചിനെ തല്ലുമ്പോൾ നീ എന്തിനാ ഇടപെടുന്നേ? നീ എന്തിനാ കമൻറ്റ് പറയും? നീ ഉദ്ദേശിച്ച കാര്യത്തിനല്ല ഞാൻ അവനെ തല്ലിയത്, വേറെ കാര്യത്തിനാ നീ. മനസ്സിലാവുന്നുണ്ടോ?
എൻ്റെ പൊന്നു പാസ്റ്ററെ അറിയാതെ ചിന്തിച്ചു പോയിട്ടുണ്ട്. നമുക്കതൊന്ന് തിരുത്താനായിട്ട് ശ്രമിക്കാം. അത്യാവശ്യമായി നാം തിരുത്തേണ്ട ചില കാര്യങ്ങളാണ്. ദരിദ്രനെ പരിഹസിക്കുക. മനസ്സിലേ ഉള്ളൂ, മനസ്സിൽ അവനെ അങ്ങനെ ചെയ്യുമ്പോൾ നീ സൃഷ്ടാവിനെ നിന്ദിക്കുക. സ്തോത്രം. ആപത്തിൽ സന്തോഷിക്കുന്നവന് ശിക്ഷ വരാതിരിക്കുകയില്ല. നമ്മളെ ഉപദ്രവിച്ചിട്ടുള്ള, നമ്മളെ പരിഹസിച്ചിട്ടുള്ള, നമുക്കെതിരെ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുള്ള, നമ്മളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചീത്ത പറഞ്ഞിട്ടുള്ള ഒരാൾക്ക് ഒരു റോഡ് അപകടം ഉണ്ടായാൽ, ഒരു മരണം അവരുടെ വീട്ടിൽ സംഭവിച്ചാൽ, ഒരാളുടെ ജോലി പോയാൽ, ഒരു ആത്മഹത്യയോ കൊലപാതകമോ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, സംഭവിച്ചാൽ നമ്മളറിയാതെ സന്തോഷിച്ചു പോകും. പക്ഷെ ദൈവത്തിന് വചനം പറയുന്നു, സന്തോഷിക്കരുത്. ആപത്തിൽ സന്തോഷിക്കുന്നവന് ശിക്ഷ വരാം. ആരുടെ ആപത്തിലും സന്തോഷിക്കാൻ പാടില്ല. ആപത്തിൽ സന്തോഷിക്കരുത്. പിന്നെ എന്നാ ചെയ്യണം? പ്രാർത്ഥിക്കണം, ദൈവമേ ആർക്കും അങ്ങനെ വരുത്തരുതേ. സ്തോത്രം. കർത്താവേ, ഞങ്ങൾക്കൊക്കെ തെറ്റ് പറ്റിയിട്ടുണ്ട്, ക്ഷമിക്കണമേ. യേശു നാമത്തിൽ തന്നെ ആമേൻ. ഈ സന്ദേശങ്ങൾ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കുവാൻ ഞങ്ങളുടെ വാട്സപ്പും ഫേസ്ബുക്കും ഫോളോ ചെയ്യുക.